ഇന്ത്യ പ്രഭാഷണത്തിനായി മുൻ കേരള നിയമസഭ സ്പീക്കർ തൃശ്ശൂരിൻ്റെ സജീവ സാന്നിധ്യം വളരെ വർഷം 25 വർഷത്തിലധികം തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ച നിയമസഭാ സാമാജികൻ തേരമ്പിൽ രാമകൃഷ്ണൻ അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക. ആദരണീയനായ ചിത്രം ഒരുപാട് അവരുടെ ഇന്ന് ആദരിക്കുന്ന ഒരാൾ സഹോദരന്മാരെ മുഖ്യ പ്രഭാഷണത്തിന് യാതൊരു സ്കോപ്പും ഇല്ല. ഇവിടെ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ട സ്പീക്കർ വരുന്നതുവരെ സമയം കഴിയാൻ എന്നെ നിർത്തിയെന്നു. ഞാനിവിടെ വന്നത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആദരിക്കുന്ന കുറേ ആളുകൾ സംഘടിപ്പിച്ച ഒരു പരിപാടി, അതും വിശിഷ്ടമായ ഒരു പരിപാടിയിൽ സാക്ഷിയാകുക. എൻ്റെ നാട്ടിൽ പോയി നടക്കുന്ന കാര്യത്തിൽ നാട്ടുകാരനെ ഞാനും പങ്കെടുക്കുക എന്ന നിലയ്ക്കാണ്. ഇവിടെ വന്നപ്പോഴാണ് ശ്രീചിത്രം നമ്പൂതിരിപ്പാടിനെ സ്വീകരിക്കുന്ന നിരവധി സമ്മേളനങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ലക്ഷം പലരും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചിത്രം നമ്പൂതിരിപ്പാടിനെ ഒരു അവാർഡ് കൊടുത്ത് സ്വീകരിച്ചുകൂടില്ല. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി ഒരു മറ്റൊരു അധ്യാപകനെ ആദരിക്കുക എന്ന പുണ്യമായ ഒരു കർമ്മമാണ്. ചിത്രനക്കുരിപ്പാട് പലതുമാണ്, അധ്യാപകനാണ്, മാനേജരായിരുന്നു, ഭരണാധികാരിയായി, കലാമണ്ഡലത്തിൻ്റെ മേധാവിയായി, എവറസ്റ്റ് പല പ്രാവശ്യവും പോയി, അങ്ങനെ നിരവധി നിരവധി വിശേഷങ്ങൾ ചാർത്തി കൊടുക്കാൻ ഉണ്ട്. പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ റിട്ടയർ ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ കാലം ശരിക്കും വരുന്നത്. കേരളത്തിലെ സംഘടിത എന്ന പെൻഷൻ ജീവനക്കാരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് സമരരംഗത്തേക്കൊന്ന് സെക്രട്ടേറിയറ്റ് നടത്തലും കലക്ടറേറ്റ് നല്ലും ഉദ്ഘാടനം ചെയ്യുന്ന രംഗങ്ങളും ഞങ്ങളുണ്ട്. ഞങ്ങളാണ് ഉദ്ഘാടകരുടെ കുത്തകയൊക്കെ ഏറ്റെടുക്കാൻ അവിടെ ചിത്രം ഒരുപാട് വരും. അങ്ങനെ താൻ പ്രവേശിച്ച എല്ലാ മേഖലകളിലും ശക്തിമത്തായ തൻ്റെ അടയാളങ്ങൾ രേഖപ്പെടുത്തിയ ഒരു അപൂർവ വ്യക്തിത്വം എന്ന നിലയ്ക്ക് വളരെ ആദരിക്കുന്നവരാണ്. ലീലാകൃഷ്ണൻ അദ്ദേഹത്തിനെ ലീലാകൃഷ്ണൻ നാട്ടുകാരനാണെന്ന് അവകാശപ്പെടാം. ഞാൻ അവകാശപ്പെടും, ജനിച്ചത് അവിടെയാണെങ്കിലും ജീവിതത്തിൻ്റെ അധികകാലവും താമസിച്ചത് തൃശ്ശൂരാണ് എന്നാണ്. വിദ്യാർത്ഥി എന്ന നിലയ്ക്ക്, ഔദ്യോഗിക ജീവിതം എന്ന നിലയ്ക്ക്, ആ നിലയ്ക്ക് തൃശ്ശൂരിൻ്റെ കൂടി സുഹൃതം കൂടിയാണ് ചിത്രം കുരിപ്പാടെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നു. ഇവിടെ ആരെ അഭ്യർത്ഥിക്കണം എന്ന് ഞാൻ ആലോചിക്കുന്നു. ചിത്രം കുരിപ്പാടിനെ ആദരിക്കുന്നു, അടാൾ വാസുദേവനെ അഭിനന്ദിക്കുന്നു. എന്നാൽ ഇതിൽ ആദ്യം അഭ്യർത്ഥിക്കേണ്ടത് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘടനയാണ് ഞാൻ ഏറ്റവും അധികം ആദരിക്കുന്നത്. അവരാണ് ഇത്തരത്തിലൊരു കാര്യം സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ സജീവൻ നമ്പ്യത്തിനെയും അദ്ദേഹത്തെ കൂട്ടാളികളെയും ഞാൻ അങ്ങേയറ്റം അഭ്യർത്ഥിക്കുന്നു. അത് തൃശ്ശൂർ വെച്ചാക്കിയതിന് അല്ലെങ്കിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അവരോട് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുക. ഈ ജില്ലാകൃഷ്ണൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഗുരുക്കന്മാരെ ആദേശ പ്രസംഗത്തിൽ പറഞ്ഞു, ഗുരുക്കന്മാരെ ആദരിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമ്മൾ, ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഗുരുക്കന്മാരെ ലഘുക്കളാക്കുകയും ലഘുക്കളാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവണതയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. ആ സമയത്ത് ഗുരുവിൻ്റെ മഹത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ആ വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരെ ഒരേ വേദിയിൽ ആദരിക്കുക എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേക മാനങ്ങൾ മുതൽ ഞാൻ
ശ്രീചിത്രം പുരിപ്പാട് പലതായിരുന്നെങ്കിലും അടിസ്ഥാനപരമായുള്ള അധ്യാപകനാണ്. റിട്ടയർ ചെയ്തിട്ടും അദ്ദേഹം ഇവിടെ കോളേജിൽ ദീർഘകാലം പ്രവർത്തിച്ചു. ഭാരതീയ വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ചുമതല അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് അങ്ങനെ ചെയ്യേണ്ട ആളാണ്. അദ്ദേഹം അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ രക്തത്തിൽ കലർന്ന ഒരു ആവേശമാണ് എന്നാണ് സത്യം. എല്ലാ വിശേഷണങ്ങളും പെട്ടത് പറയാമെങ്കിലും അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു അധ്യാപകൻ. ആ ഒരു അധ്യാപക ശ്രേഷ്ഠനെ ആദരിക്കുമ്പോൾ അതേ വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ തന്നെ ചെയ്യുന്നു. സാങ്കേതികമായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശിഷ്യനല്ല, നേരിട്ട് ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ അതേ വിദ്യാലയത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനയായ സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനയായ ആ സ്കൂളിന്റെ ഉൽപ്പന്നം അഭിമാനിക്കാവുന്ന ഒരു ആള് ഒരു മാതൃകാധ്യാപകനെ ആദരിച്ചുകൊണ്ടാണ് അധ്യാപക ശേഷത്തിന്റെ 100 പിറന്നാള് കൊടുക്കുന്നത്. ആ 100 പിറന്നാളിന്റെ ബർത്ത്ഡേ പ്രസന്റ് ആണ് വാസുദേവൻ എന്ന അവിടുത്തെ കുറു വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷമായ കാര്യം. ശ്രീ വാസുദേവനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗാന്ധിയൻ പ്രസ്ഥാനത്തിന്റെ ഒരാളാണ്. ഞങ്ങളെ പഠിക്കുന്ന കാലത്ത് ഒരു വില്ലേജ് സ്കൂൾ മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു വയസ്സെ പഠിച്ചിട്ടുണ്ട്. ഒരു വില്ലേജിൽ ഫ്രണ്ട് ഗൈഡഡ് ഫിലോസഫറായി ഒരു അധ്യാപകൻ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ വിവരണമാണ്. അതിന്റെ ജീവിക്കുന്ന ഒരു ഉദാഹരണമാണ് വാസുദേവൻ എന്ന് പറയാം. അദ്ദേഹം എന്തൊക്കെയാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ചുക്കില്ലാത്ത കഷായില്ല എന്ന് പറഞ്ഞ മാതിരി അവിടുത്തെ എല്ലാ കാര്യത്തിലും അമ്പലക്കപ്പറ്റി ആയിട്ട് തകരം കഴിയാനുണ്ട്, രാഷ്ട്രീയമായുണ്ട്, സാമൂഹ്യമായുണ്ട്, ഇതൊക്കെയാണെങ്കിലും എല്ലാവർക്കും പ്രിയക്കരനാണ്. അല്ലെങ്കിൽ ഈ പേര് തന്നെ വരുന്നുണ്ട്, അവയെല്ലാം സർവരാജും ആദരിക്കപ്പെടുന്നതാണ്. താരതമ്യേന പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ആദരിക്കുന്നു എന്നതും ഏറ്റവും സവിശേഷമായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നിയത് സുധീരൻ പോയി പെട്ടു. സുധീരൻ കൊടുത്താൽ നിൽക്കുന്നു നന്നായിരുന്നു. കാരണം ശ്രീരാമകൃഷ്ണൻ കൂടി വന്നാൽ 3 സ്പീക്കർമാരണി നിൽക്കുന്ന ഒരു സമ്മേളനമായിരുന്നേ. അത് ഞങ്ങൾ എക്സ് ആണ്, പക്ഷേ ശാശ്വതമായത് എക്സേ ഉള്ളൂ. പോവാതുകൊണ്ട് തന്നെ പൂരത്തിനെ ആരും നിർത്തുന്ന വഴി 3 സ്പീക്കർമാരെ സ്പീക്കർമാരെ ഒരുമിച്ച് കാണാൻ പറ്റുന്ന അപൂർവ സന്ദർഭം ഉണ്ടായേനെ. ഞാൻ ഇതുവരെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഒരേ പേരായതുകൊണ്ട് ശ്രീരാമകൃഷ്ണൻ തന്നിട്ടേ ഞാൻ പോകും. ഏതായാലും ഈ ചിത്രം നമുക്ക് ഒരു പാട്ടിനെ പറ്റി എന്നെക്കാളൊക്കെ അറിയാവുന്ന ആളുകളാണ്. പല വേദികളിലും അദ്ദേഹത്തിന്റെ സവിശേഷതകളെ പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു പടയ ആഢ്യന്മാരായ തറവാടിൽ ധരിച്ച് സാധാരണക്കാരിൽ നിന്ന് വിഭിന്നമായ ഒരുത്തരത്തിന് ജീവിക്കാൻ അവസരമുണ്ടായിട്ട് അവിടെ നിന്നൊക്കെ താഴോട്ട് ഇറങ്ങി വന്ന് ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച അക്ഷരാർത്ഥത്തിൽ ജനകീയനായ ഒരു സാമൂഹ്യ പ്രതിഭയാണ് ചിത്രം ഒരുപാട് നമുക്കറിയാം. അദ്ദേഹത്തിന് ലളിതമായ ജീവിതം, ഉന്നതമായ ചിന്തകൾ എന്ന മഹാത്മജിയുടെ ആ ജീവിത രീതിയുടെ യഥാർത്ഥമായ ഒരു പ്രതീകം എന്ന നിലയ്ക്കാണ് നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുന്നത്. അങ്ങനെ ഗാന്ധിയൻ സിദ്ധാന്തം ആൾരൂപത്തിൽ വന്ന ഒരു വ്യക്തിത്വം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഗാന്ധിയൻ പ്രസ്ഥാനത്തിന്റെ ആനുകാലിക പ്രസക്തിയെ പറ്റി സമൂഹത്തിനെ ഓർമ്മിപ്പിക്കുക എന്നതുകൂടിയാണ് എന്നിരിക്കുന്നു.
തോമസിൽ വിദ്യാർത്ഥി ചെയ്യുന്ന കാലത്ത് പ്രമുഖരായ നേതാക്കളുമായി സഹപാഠികളായിട്ടായി അന്നത്തെ ഉത്ബുദ്ധിശുദ്ധ ഗതികളുമായി പ്രവർത്തിച്ച് വളർന്നു വളർന്നു വന്ന് ഔദ്യോഗിക ജീവിതത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ കലാ സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ ആരംഭം യൂത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുക, സ്പോർട്സ് സംഘടിപ്പിക്കുക, ബിയോണ്ട് സിലബസ് ഒരു ലോകമുണ്ട് എന്ന് വിദ്യാർത്ഥികളെ അറിയിച്ച ഒരാളാണ് അദ്ദേഹം. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചൊരാൾ. അതാണ് ഞാൻ പറഞ്ഞത്, ഏത് രംഗത്ത് പോയാലും കാലം മറക്കാത്ത തിളക്കമറന്ന അടയാളങ്ങൾ രേഖപ്പെടുത്തിയ ഒരു അപൂർവ സൃഷ്ടിയുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് അദ്ദേഹം നിൽക്കുന്ന കാര്യം. അദ്ദേഹത്തിൻ്റെ ആരാധകർ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തെ ആദരിക്കുന്ന ആളുകൾ, എത്രയെത്ര സംഘടനകളാണ് അദ്ദേഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളെ ഏറ്റെടുത്തിട്ടുള്ളത്. അതൊന്നും സ്പോൺസേർഡ് അല്ല. രാഷ്ട്രീയ രംഗത്താണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി അങ്ങനെ എന്തിട്ട് കൈമാറി കൈമാറി പോകും. വ്യക്തികളാണെങ്കിൽ പണക്കാരാണെങ്കിൽ സ്പോൺസേർഡ് ആയിട്ട് പരിപാടികൾ നടക്കും. ഇത് അതൊന്നുമല്ലാതെ സ്പോൺട്ടേനിയസ് ആയി അദ്ദേഹത്തിൽ ആവേശം കൊണ്ടുവന്ന കാലം. അതുകൊണ്ടാണ് ചാവക്കാട് ഗുരുവായൂർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഗാന്ധിയൻ സംഘടന മുന്നോട്ട് വന്നത്. ആദരിക്കേണ്ടവരെ ആദരിക്കുക എന്ന പുണ്യമായ ദൗത്യം ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചു, സന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന നിലയ്ക്കാണ് ഞാൻ അവരെ അനുമോദിച്ചത്. നമ്മുടെ സമൂഹത്തിൽ നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ട ഒരു മാർഗം അതാണ്. അവരെ ആദരിക്കുമ്പോൾ നമ്മൾ സ്വയം ആദരിക്കപ്പെടുന്നു എന്നതാണ് കാര്യം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അത്തരക്കാരുടെ എണ്ണം കൂടുതൽ കൂടി വരികയാണ്. ജാതിയും മതവും രാഷ്ട്രീയവും സമൂഹത്തെ കാർന്നുതിരുന്നു എന്ന് വിലപിച്ചുകൊണ്ട് ഗാന്ധിയൻ സിദ്ധാന്തത്തിലൂടെ ഇന്ത്യയിൽ നടന്ന വിപ്ലവകരമായ മാറ്റങ്ങളെ ലോകത്തെല്ലാ രാജ്യങ്ങളിലും ശ്രദ്ധയോടെ നോക്കുമ്പോൾ, ഗാന്ധിജിയിലേക്ക് തിരിഞ്ഞു വരുമ്പോൾ ദൗർഭാഗ്യവശാൽ ഗാന്ധിജിക്ക് അന്മം കൊടുത്ത ഈ നാട് ഗാന്ധിജിയെ മറക്കുന്നു എന്ന് മാത്രമല്ല, ഗാന്ധിജിയെ വധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും അത്യന്തം ദുഃഖകരമായ ഒരു സ്ഥിതിയാണ്. ഗാന്ധിജിയിൽ നിന്ന് മാറുന്നു എന്നതാണ് വർത്തമാനകാലത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. 1000 ഗാന്ധിമാർ ജനിക്കേണ്ട ഈ സന്ദർഭത്തിൽ, 10,000 ഗാന്ധിമാർ പ്രവർത്തിക്കേണ്ട ഈ സന്ദർഭത്തിൽ അപൂർവമായ നമുക്ക് കിട്ടിയ വരദാനത്തെ വരും നിഷേധിക്കാനും വീണ്ടും വീണ്ടും അവരെ വിസ്മരിപ്പിക്കാനും അപഹസിക്കാനും സമൂഹം തയ്യാറാകുന്നു, അതിന് സഹായിക്കാൻ അധികാരി വർഗവും കൂട്ടുനിൽക്കുന്നു എന്നത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ആ കാര്യങ്ങളെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന കാരണം അത് പറയേണ്ട രംഗം ഇതല്ല എന്ന് തോന്നുന്നു. പക്ഷെ അത് പറയാതിരിക്കാനും അപ്പൊ ഈ അവാർഡ് കാലം അല്ലെങ്കിൽ ആദര സമ്മേളനം കേവലം ഒരു ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗം മാത്രമല്ല, സമൂഹത്തിലെ ആനുകാലിക പ്രസക്തിയുള്ള നിരവധി നിരവധി കാര്യങ്ങളുടെ നമ്മുടെ സ്പീക്കർ വന്നു കൂടുതൽ സംസാരിച്ചാൽ കുറച്ച് സംസാരിക്കുകയും കൂടുതൽ സംസാരിക്കുന്നവരെ നിർത്തുകയും ചെയ്യുന്ന ആളാണ് സ്പീക്കർ. നിർത്തിയില്ലെങ്കിൽ ബെല്ലടിക്കും. ഞാനും കുറെ ബെല്ലടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്പീക്കർ വന്നതുകൊണ്ട് ബെല്ലടിക്കുന്നതിന് മുന്നേ നിർത്തുന്നു. ലീലാകൃഷ്ണൻ എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിർവഹിച്ചു. സ്പീക്കർ വരുന്നത് വരെ ഇത് കൊണ്ടു നടക്കാമെന്ന് ഞാൻ പറഞ്ഞു. വിരസമല്ലാതെ അത് നടത്തി എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ വിരമിക്കുന്നു. നമസ്കാരം.